हाई स्टूडेंट्स इन नाम डिस्कस ऑटोमोबाइल इलेक्ट्रिकल एंड इलेक्ट्रॉनिक सिस्टम्स थर्ड मॉड्यूल इग्निशन सिस्टम पार्ट सेवन अब कई क्लास मैग्नेटो इग्निशन सिस्टम डिस्कस रोटेटिंग आर्मेचर टाइप रोटेटिंग मैग्नेटिक टाइप अल लो टेंशन मैग्नेटोस हाई टेंशन मैग्नेटोस इतना डिस्कस इन नमुक डिस्कस स्पेशल टाइप मैग्नेटोस स्पेशल टाइप मैग्नेटोस और टाइप पोलार इंडक्टर टाइप अब मैग्नेटोस उद्देश्य मैग्नेटो इग्निशन सिस्टम बैटरी कोल इग्निशन सिस्टम मैग्नेटो इग्निशन सिस्टम रूम पढ़ु अल मैग्नेटो इग्निशन सिस्टम नम्बर रोटेटिंग आर्मेचर टाइप रोटेटिंग मैग्नेट टाइप अल हई टेंशन लो टेंशन मैग्नेटोस पढ़ु इन स्पेशल टाइप मैग्नेटो इग्निशन सिस्टम नाम अल पोलार इंडक्टर टाइप पढ़ी टाइप पोलार इंडक्टर टाइप स्पेशल टाइप मैग्नेटो इग्निशन सिस्टम इन प्रत्येक इन फस्ट रोटेटिंग आर्मेचर टाइप आव आर्मेचर रोटेट मैग्नेट स्टेशनरी अब मैग्नेट स्टेशनरी आर्मेचर अगत रोटेट अब फ्लक्स चेंज अलग फ्लक्स कंडक्टर्स कट फैराडेज़ लॉ प्रकार इंड्यूस्ड ईएमएफ टाइप रोटेटिंग मैग्नेटिक टाइप आईप मैग्नेट रोटेट आर्मेचर स्टेशनरी आई अब मैग्नेट रोटेट आ मैग्नेट चुटा मैग्नेट फ्लक्स लाइन्स ई आर्मेचर कंडक्टर्स कट्टो अलग आर्मेचर कंडक्टर्स लिंक आ मैग्नेटिक फ्लक्स लाइन्स चेंजो आई अल इंड्यूस्ड ईएमएफ टाइप पोलार इंडक्टर टाइप इधर मैग्नेट आर्मेचर स्टेशनरी रू स्टेशन नी मैग्नेटिक फ्लक्स लाइन्स चेंज इवे ना यूनिट इंडक्टर इंटर नाम इंडक्टर को अथवा फ्लक्स चेंज नाम एफक्ट इंडक्टर सहाय इंडक्टर सहायता आ इंडक्टर मैग्नेटिक स्विच आक्ट अब ना मैग्नटि नॉर्थ एंड साउथ पोल फ्लक्स चेंज अब ईर फिगर नोकिया मनसू अब इधर इंडक्टर इंडक्टर प्रत्येक अब नाम इन ना मैग्नेट इधर्मेचर अब ई मैग्नेट नॉर्थ एंड साउथ मोड़ इंडक्टर एन एंड एस इतने चेंज इतने ईर सेंट्रल कॉन्सल ईर इंडक्टर आ इंडक्टर रोटेटो अब नॉर्थ एंड साउथ अल्टरनेटिव नॉर्थ साउथ को अब और फस्ट ना ईर फिगर नोक आदिवे एन इवे फस्ट फिगर इवे नॉर्त नॉर्त इवे सौत सौत अल्ले मैग्नटि मैग्नट स्टेशनरी मैग्नटि नॉर्त सौत मारे फस्ट नॉर्त इवे सौत इवे नॉर्त इवे सौत मैग्नट ना इंडक्टर इधर रोटेट अब रोटेट आदमी इवे एन आज इवे एस वीडूद रोटेट नाम भागते इवे एस इवे एन आई अब अगर डायरेक्शन चेंज अब आ इंडक्टर डायरेक्शन चेंज मैग्नेटिक फ्लक्स लाइन डायरेक्शन चेंज आव अब मैग्नेटिक फ्लक्स लाइन्स डायरेक्शन चेंज अब इवे चित्र नोक इन फस्ट फिगर ना मैग्नेटिक फ्लक्स लाइन्स पास ईर डायरेक्शन इंगेन रामाइल मैग्नेटिक फ्लक्स लाइन्स नॉर्थ साउथ इंगे पास अब फ्लक्स लाइन्स चेंज वन अगर फ्लक्स लाइन्स चेंज वो अवे इंड्यूस्ड ईएमएफ अब ई मैग्नेटिक फ्लक्स लाइन्स चेंज ना प्रत्येक यूनिट इंडक्टर यूनिट को आ इंडक्टर सहायता इंडक्टर मत रोटेट इंडक्टर रोटेट आ मैग्नेटिक फ्लक्स लाइन्स डायरेक्शन चेंज अब अब मैग्नेटिक फ्लक्स लाइन्स आर्मेचर आक्ट मैग्नेटिक फ्लक्स लाइन्स चेंज अब अब इंड्यूस्ड ईएमएफ आर्मेचर इंड्यूस्ड ईएमएफ ई इंड्यूस्ड ईएमएफ इंड्यूस्ड वोल्टेज ना स्पार्क प्लग आवश्यम वोल्टेज अलग करंट प्रोवाइड सोर्स ई इंड्यूस्ड ईएमएफ अब पोलार इंडक्टर टाइप स्पेशल टाइप मैग्नेटो इग्निशन सिस्टम
അതിൽ സ്റ്റേഷനറി ആയിട്ട് മാഗ്നറ്റും ആർമേച്ചറും സ്റ്റേഷനറി ആയിരിക്കും. നമ്മൾ മൂന്നാമതൊരു ഇൻഡക്ടർ എന്ന് പറഞ്ഞ യൂണിറ്റാണ് റൊട്ടേറ്റ് ചെയ്യുന്നത്. ആ ഇൻഡക്ടറാണ് മാഗ്നറ്റിക് ഫ്ലക്സ് ലൈൻസിൻ്റെ ഡയറക്ഷൻ ചേഞ്ച് ചെയ്യുന്നത്. അങ്ങനെ ആ മാഗ്നറ്റിക് ഫ്ലക്സ് ലൈൻസ് ചേഞ്ച് ചെയ്യുമ്പോൾ ആർമേച്ചറിൽ ഇൻഡ്യൂസ്ഡ് EMF ഉണ്ടാവും. ബാക്കി ഇതിൻ്റെ വർക്കിംഗ് ഒക്കെ സെയിം ആസ് സാധാരണ മാഗ്നറ്റോ ഇഗ്നിഷൻ സിസ്റ്റം പോലെ തന്നെയാണ്. മറ്റേ ബാറ്ററി ഗോൾ ഇഗ്നിഷൻ സിസ്റ്റം പോലെ തന്നെ. പിന്നെ ഇത് നേരെ കോൺടാക്ട് ബ്രേക്കർ പോയിൻറ്റ്സ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് സെക്കൻഡറിയിൽ ഇഗ്നിഷൻ കോയിലിൻ്റെ സെക്കൻഡറിയിൽ ഇൻഡ്യൂസ് ചെയ്തിട്ട് ആ സെക്കൻഡറിയിൽ നിന്ന് ഹൈ വോൾട്ടേജ് നേരെ സ്പാർക്ക് പ്ലഗ് ഡിസ്ട്രിബ്യൂട്ടർ വഴി അല്ലെങ്കിൽ സ്പാർക്ക് പ്ലഗിലേക്ക് അല്ലെങ്കിൽ സിംഗിൾ സിലിണ്ടർ എഞ്ചിൻ ആണെങ്കിൽ നേരെ സ്പാർക്ക് പ്ലഗിലേക്ക് പോകും. ഇങ്ങനെയാണ് ഈ ഒരു പോളാർ ഇൻഡക്ടർ ടൈപ്പ് വർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് കമ്പാരിസൺ ബിറ്റ്വീൻ ബാറ്ററി ആൻഡ് മാഗ്നറ്റോ ഇഗ്നിഷൻ സിസ്റ്റം. ബാറ്ററി കോയിൽ ഇഗ്നിഷൻ സിസ്റ്റവും മാഗ്നറ്റോ ഇഗ്നിഷൻ സിസ്റ്റം തമ്മിലുള്ള കമ്പാരിസൺ, ഒന്നും തമ്മിലുള്ള വ്യത്യാസങ്ങളും ഒന്ന് ഓരോന്നിലുള്ള മെച്ചങ്ങളും കാര്യങ്ങളും ഒക്കെ തമ്മിലുള്ള വ്യത്യാസമാണ് മെയിനായിട്ട്. അപ്പോൾ നമ്മൾ എക്സാമിന് പലപ്പോഴും ഇങ്ങനെ ഒരു 5 മാർക്കിനോ 6 മാർക്കിനോ ഒക്കെ ഈ ഒരു കമ്പാരിസൺ ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്കതിൽ എൻ്റെ കമ്പാരിസണിലേക്ക് പോവാം. ഫസ്റ്റ് ബാറ്ററി ഇഗ്നിഷൻ സിസ്റ്റം, രണ്ടാമത് മാഗ്നറ്റോ ഇഗ്നിഷൻ സിസ്റ്റം. ബാറ്ററി ഇഗ്നിഷൻ സിസ്റ്റത്തിൽ ബാറ്ററി നിർബന്ധമാണ്, ബാറ്ററീസ് മസ്റ്റ്. മറ്റേലെന്താണ് ബാറ്ററിൻ്റെ ആവശ്യമില്ല. ബാറ്ററി ഇല്ലെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും, എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ബാറ്ററി ഇഗ്നിഷൻ സിസ്റ്റം ആകുമ്പോൾ ബാറ്ററി ഇല്ലാതെ നമുക്ക് ഇഗ്നിഷൻ കൊടുക്കാൻ കഴിയില്ല. അതായത് ആ ഒരു വാഹനത്തിൽ ബാറ്ററി മസ്റ്റാണ്, മറ്റൊരു ബാറ്ററി ആവശ്യമില്ല. രണ്ടാമത് പോയിൻ്റ് എന്ന് പറയുന്നത് ബാറ്ററി ഇഗ്നിഷൻ സിസ്റ്റത്തിൽ ബാറ്ററിയാണ് കറണ്ട് സപ്ലൈ ചെയ്യുന്നത്. വളരെ സിമ്പിളാണ്. എന്നാൽ മാഗ്നറ്റോ ഇഗ്നിഷൻ സിസ്റ്റം ആണെങ്കിൽ അവിടെ മാഗ്നറ്റോ അല്ലെങ്കിൽ അവിടെ എന്താണ് മാഗ്നറ്റ് പ്ലസ് ആർമേച്ചർ, അതാണ് ഇൻഡ്യൂസ്ഡ് EMF ഉണ്ടാക്കിയിട്ട് അതാണ് പ്രൈമറി സർക്യൂട്ടിലേക്ക് അഥവാ ഇഗ്നിഷൻ കോയിലിൻ്റെ പ്രൈമറി സർക്യൂട്ടിലേക്ക് കറണ്ട് കൊടുക്കുന്ന സോഴ്സ് എന്ന് പറയുന്നത്. ഇനി ബാറ്ററി ഇഗ്നിഷൻ സിസ്റ്റത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അതിൽ ഗുഡ് സ്പാർക്ക് ഈസ് അവൈലബിൾ അറ്റ് ലോ സ്പീഡ് ആൾസോ. ചെറിയ സ്പീഡിൽ എൻജിൻ ലോ RPMൽ സ്റ്റാർട്ടിങ്ങിലൊക്കെ സമയത്ത് ബാറ്ററിയിൽ നിന്നുള്ള വോൾട്ടേജ് കോൺസ്റ്റൻ്റ് ആയിരിക്കും. ബാറ്ററിയിൽ നിന്ന് എപ്പോഴും കോൺസ്റ്റൻറ്റ് വോൾട്ടേജ് തന്നെ, എൻജിൻ്റെ സ്പീഡ് RPM കൂടിയ കുറയതിട്ട് വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ബാറ്ററിയിൽ നിന്ന് പിന്നെ ജനറേറ്റർ അല്ലെ എൻജിൻ സ്റ്റാർട്ടായി കഴിഞ്ഞാൽ പിന്നെ ആൾട്ടർനേറ്ററും കൈ വരുന്ന വോൾട്ടേജ് ആണെങ്കിലും വലിയ ഡിഫറൻസ് ഒന്നും ഉണ്ടാവില്ല. എന്നാലും എന്താ സ്റ്റാർട്ടിങ് സമയത്ത് ലോ സ്പീഡ് സമയത്തൊക്കെ നമ്മൾ ബാറ്ററിയിൽ നിന്ന് വരുന്ന വോൾട്ടേജ് കോൺസ്റ്റൻ്റ് ആയതുകൊണ്ട് തന്നെ ആ സ്പാർക്ക് നോർമൽ സ്പാർക്ക് അല്ലെങ്കിൽ നല്ല സ്പാർക്ക് കിട്ടും. എന്നാൽ മാഗ്നറ്റോ ഇഗ്നിഷൻ സിസ്റ്റം ആണെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ സ്ലോ സ്പീഡ് സമയത്ത് അവിടെ എൻജിൻ നമ്മൾ ക്രാങ്ക് ചെയ്യുന്ന സമയത്ത് സ്ലോ സ്പീഡ് സമയത്തൊക്കെ ഈ മാഗ്നറ്റ് റൊട്ടേറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ആർമേച്ചർ റൊട്ടേറ്റ് ചെയ്യുന്ന ടൈപ്പാണ് മാഗ്നറ്റോ ഇഗ്നിഷൻ സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ ആർമേച്ചറാണെങ്കിലും മാഗ്നറ്റ് ആണെങ്കിലും റൊട്ടേറ്റ് ചെയ്യുന്നതിൻ്റെ സ്പീഡ് കുറവായിരിക്കും. അപ്പോൾ അതിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന വോൾട്ടേജ് കുറവായിരിക്കും. അപ്പോൾ സ്പാർക്കിൻ്റെ ക്വാളിറ്റിയും കുറവായിരിക്കും. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ബാറ്ററി ഇഗ്നിഷൻ സിസ്റ്റം ആകുമ്പോൾ ലോ സ്പീഡിലും ഹൈ സ്പീഡിലൊക്കെ എല്ലാ സമയത്തും സ്പാർക്ക് നല്ല ഗുഡ് സ്പാർക്ക് ആയിരിക്കും. എന്നാൽ മാഗ്നറ്റോ ഇഗ്നിഷൻ സിസ്റ്റം ആണെങ്കിൽ സ്റ്റാർട്ടിങ് സമയത്തും സ്ലോ സ്പീഡ് സമയത്തൊക്കെ സ്പാർക്കിൻ്റെ ക്വാളിറ്റി കുറവായിരിക്കും. നെക്സ്റ്റ് നാലാമത്തെ പോയിൻ്റ് എന്ന് പറയുന്നത് ബാറ്ററി ഇഗ്നിഷൻ സിസ്റ്റത്തിന് ഒക്കുപ്പൈസ് മോർ സ്പേസ്, കൂടുതൽ സ്പേസ് ആവശ്യമാണ്. എന്നാൽ മാഗ്നറ്റോ ഇഗ്നിഷൻ സിസ്റ്റത്തിൽ എന്ന് പറഞ്ഞാൽ വെരി മച്ച് കോമ്പാക്റ്റ് ആണ് മാഗ്നറ്റോ ഇഗ്നിഷൻ സിസ്റ്റം. കുറഞ്ഞ സ്പേസ് മതി അതിന്. ബാറ്ററി കോയിൽ ഇഗ്നിഷൻ സിസ്റ്റം ആകുമ്പോൾ അതിന് കൂടുതൽ സ്പേസ് വേണം, കാരണം ബാറ്ററിക്ക് തന്നെ അത്യാവശ്യം സ്പേസ് വേണം. പിന്നെ ബാക്കി എല്ലാ കമ്പണൻസും ഇഗ്നിഷൻ കോയിൽ സെപ്പറേറ്റ് ആണ്, അതൊക്കെ സെപ്പറേറ്റ് ആണ്, ഡിസ്ട്രിബ്യൂട്ടറൊക്കെ സെപ്പറേറ്റ് ആണ്. എന്നാൽ മാഗ്നറ്റോ ഇഗ്നിഷൻ സിസ്റ്റം ആകുമ്പോൾ അവിടെ ബാറ്ററിൻ്റെ ആവശ്യമില്ല. ഈ മാഗ്നറ്റോൻ്റെ അകത്ത് തന്നെ നമ്മൾ ഹൈ ടെൻഷൻ മാഗ്നറ്റോസൊക്കെ ആണെങ്കിൽ കോമ്പാക്റ്റ് ആയിരിക്കും. അതിൽ സെക്കൻഡറി പ്രൈമറി ആൻഡ് സെക്കൻഡറി അഥവാ ഇഗ്നിഷൻ കോയിൽ അതൊക്കെ വരുന്നത് ഈ ആർമേച്ചറുമ തന്നെയാണ്. അപ്പോൾ ഒക്കെ വളരെ കോമ്പാക്റ്റ് ആയിരിക്കും. അപ്പോൾ സ്പേസ് കുറച്ച് മതി. നെക്സ്റ്റ് പോയിൻ്റ് എന്ന് പറയുന്നത് റീചാർജിങ് ഈസ് മസ്റ്റ് ഇൻ കേസ് ബാറ്ററി ഗെറ്റ്സ് ഡിസ്ചാർജ്. ബാറ്ററി ഇഗ്നിഷൻ സിസ്റ്റത്തിലാവുമ്പോൾ ബാറ്ററി ഡിസ്ചാർജ് ആയി കഴിഞ്ഞാൽ, ബാറ്ററി ചാർജ് കുറഞ്ഞു കഴിഞ്ഞാൽ എഞ്ചിൻ സ്റ്റാർട്ട് ആവില്ല, നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, റീചാർജ് ചെയ്യാൻ ബാറ്ററി കൊണ്ടുപോയി ഊരിയിട്ട് റീചാർജ് ചെയ്യണം. പക്ഷേ മാഗ്നറ്റോ ഇഗ്നിഷൻ അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല.
നമുക്ക് ഈ ബാറ്ററി ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും വേണമെങ്കിൽ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഈ ബാറ്ററി കോയിൽ ഇഗ്നിഷൻ സിസ്റ്റം യൂസ് ചെയ്യുന്നത് കൂടുതലും കാറുകളിൽ ബസ്സുകളിൽ വെച്ച് കാറുകളിലാണ് പെട്രോൾ എൻജിൻസിലാണ് യൂസ് ചെയ്യുക. ബസ്സുകൾ എന്ന് ഇതിൽ പറയാൻ കാരണം ഇപ്പോൾ ഇവിടെയൊക്കെ ബസ്സുകളൊക്കെ യൂസ് ഓടുന്നത് നമ്മുടെ നാട്ടിലൊക്കെ ഓടുന്ന ഡീസൽ എൻജിൻസാണ്. അപ്പോൾ അതിൽ ഒരിക്കലും യൂസ് ചെയ്യില്ല. പെട്രോൾ എൻജിൻ ഉപയോഗിച്ച് ഓടുന്ന കാറുകളിൽ കാറുകളിലാണ് കൂടുതൽ കാണുന്നത്. ഇനി ബസ്സുകൾ അങ്ങനെ പെട്രോൾ എൻജിൻസ് യൂസ് ചെയ്ത് ഓടുന്നുണ്ടെങ്കിൽ അതിൽ അവിടെ യൂസ് ചെയ്യുന്നുള്ളൂ. നേരെ മറിച്ച് മാഗ്നറ്റോ ഇഗ്നിഷൻ സിസ്റ്റം, അത് കൂടുതൽ യൂസ് ചെയ്യുന്നത് മോട്ടോർ സൈക്കിൾസിലാണ്. മോട്ടോർ സൈക്കിൾസിൽ കൂടുതലും യൂസ് ചെയ്യുന്നത്, ആദ്യകാലത്തൊക്കെ കൂടുതൽ യൂസ് ചെയ്തിരുന്നത് മാഗ്നറ്റോ. ഇപ്പോൾ ബാറ്ററി ഇഗ്നിഷൻ സിസ്റ്റം യൂസ് ചെയ്യുന്നുണ്ട് മോട്ടോർ സൈക്കിളിലും, എന്നാൽ കൂടുതൽ യൂസ് ചെയ്തിരുന്നത് മാഗ്നറ്റോ ഇഗ്നിഷൻ സിസ്റ്റം ആയിരുന്നു മോട്ടോർ സൈക്കിളിൽ. ഇനി നെക്സ്റ്റ് ബാറ്ററി ഇഗ്നിഷൻ സിസ്റ്റം, ബാറ്ററിൻ്റെ മെയിൻ്റനൻസ് ആവശ്യമാണ്. ഇവിടെ നമുക്ക് ബാറ്ററിനോ മാഗ്നറ്റോ ഇഗ്നിഷൻ സിസ്റ്റം അവിടെ ബാറ്ററിൻ്റെ മെയിൻ്റനൻസ് കാര്യങ്ങൾ ആവശ്യമില്ല. ഇത്രയാണ് ഒരു ബാറ്ററി കോയിൽ ഇഗ്നിഷൻ സിസ്റ്റം അതുപോലെ തന്നെ മാഗ്നറ്റോ ഇഗ്നിഷൻ സിസ്റ്റം തമ്മിലുള്ള കമ്പാരിസൺ. ഇനിയും പറയാനുണ്ട് ഒരുപാട്, പക്ഷെ നമുക്ക് ഏറ്റവും ഷോർട്ടായിട്ട് കുറച്ച് കാര്യങ്ങൾ, ഒരു അഞ്ചാറെട്ട് പോയിൻറ്റ്സ്, ഒരു അഞ്ച് മാർക്കിനൊക്കെ എഴുതി ചോദിക്കുകയാണെങ്കിൽ ഇത്ര എഴുതിയാൽ മതി. അഞ്ചോ ആറ് മാർക്കിനൊക്കെ ചോദിക്കാൻ കൂടുതൽ അങ്ങനെ ചോദിക്കാറുള്ളൂ. അപ്പോൾ അതാണ് ബാറ്ററി കോയിൽ ഇഗ്നിഷൻ സിസ്റ്റം, മാഗ്നറ്റോ ഇഗ്നിഷൻ സിസ്റ്റം തമ്മിലുള്ള കമ്പാരിസൺ. ഇനി നമുക്ക് നെക്സ്റ്റ് ടോപ്പിക്കിലേക്ക് പോവാം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മൂന്നാമത്തെ ടൈപ്പ് ഇഗ്നിഷൻ സിസ്റ്റമാണ്. ഇപ്പോൾ നമ്മൾ ആൾറെഡി ഡിസ്കസ് ചെയ്തു ബാറ്ററി കോയിൽ ഇഗ്നിഷൻ സിസ്റ്റം, അതുപോലെ മാഗ്നറ്റോ ഇഗ്നിഷൻ സിസ്റ്റം. അതിൽ മാഗ്നറ്റോ ഇഗ്നിഷൻ സിസ്റ്റം തന്നെ ഡിഫറെൻ്റ് ടൈപ്പ് നമ്മൾ പഠിച്ചു. ഏതൊക്കെയാണ്? റൊട്ടേറ്റിംഗ് ആർമേച്ചർ ടൈപ്പ്, റൊട്ടേറ്റിംഗ് മാഗ്നറ്റ് ടൈപ്പ്, ലോ ടെൻഷൻ, ഹൈ ടെൻഷൻ, പോളാർ ഇൻഡക്റ്റർ മാഗ്നറ്റോസ്. ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് ഇലക്ട്രോണിക് ഇഗ്നിഷൻ സിസ്റ്റമാണ്, മൂന്നാമത്തെ ഇഗ്നിഷൻ സിസ്റ്റം എന്നാണ്. നമ്മൾ സാധാരണ ബാറ്ററി കോയിൽ ഇഗ്നിഷൻ സിസ്റ്റത്തെയും മാഗ്നറ്റോ ഇഗ്നിഷൻ സിസ്റ്റത്തെയും നമ്മൾ കൺവെൻഷനൽ എന്ന് പറയും. കൺവെൻഷൻ എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് യൂസ് ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ മോഡേൺ ആയിട്ടുള്ളത് ഇലക്ട്രോണിക് ഇഗ്നിഷൻ സിസ്റ്റമാണ്. ഇപ്പോൾ എല്ലാ വാഹനങ്ങളും നമുക്ക് കാണാൻ പറ്റുന്നത് ഇലക്ട്രോണിക് ഇഗ്നിഷൻ സിസ്റ്റമാണ്. ഈ ഇലക്ട്രോണിക് ഇഗ്നിഷൻ സിസ്റ്റം തന്നെ മെയിനായിട്ട് മൂന്ന് ടൈപ്പ് ഉണ്ട്. അതിൽ ഇലക്ട്രോണിക് ഇഗ്നിഷൻ സിസ്റ്റം ബേസിക്കായിട്ട് സാധാരണ പറയാറുള്ള ഡിസ്ട്രിബ്യൂട്ടർലെസ് ടൈപ്പും ഡിസ്ട്രിബ്യൂട്ടർ ടൈപ്പും, പിന്നെ സ്പെഷ്യലായിട്ടൊരു ടൈപ്പുണ്ട് കപ്പാസിറ്റർ ഡിസ്ചാർജ് ഇഗ്നിഷൻ സിസ്റ്റം. ഇലക്ട്രോണിക് ഇഗ്നിഷൻ സിസ്റ്റം ഏതൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന് ഡിസ്ട്രിബ്യൂട്ടർ ടൈപ്പ്, ഡിസ്ട്രിബ്യൂട്ടർലെസ് ടൈപ്പ്, പിന്നെ സ്പെഷ്യലായിട്ട് കപ്പാസിറ്റർ ഡിസ്ചാർജ് ഇഗ്നിഷൻ സി ഡി ഇഗ്നിഷൻ സിസ്റ്റം അല്ലെങ്കിൽ കപ്പാസിറ്റർ ഡിസ്ചാർജ് ഇഗ്നിഷൻ സിസ്റ്റം. അപ്പോൾ ഇലക്ട്രോണിക് ഇഗ്നിഷൻ സിസ്റ്റം നമുക്ക് മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യാം. ഒന്ന് ഡിസ്ട്രിബ്യൂട്ടർ ടൈപ്പ്, ആൾസോ കാൾഡ് ബ്രേക്കർലെസ് ഇഗ്നിഷൻ സിസ്റ്റം. നെക്സ്റ്റ് ഡിസ്ട്രിബ്യൂട്ടർ ടൈപ്പ്, ഡിസ്ട്രിബ്യൂട്ടർ ഉള്ളതാണ് ഡിസ്ട്രിബ്യൂട്ടർ ടൈപ്പ് എന്ന് പറയുന്നത്, അതിനെയാണ് ബ്രേക്കർലെസ് ഇഗ്നിഷൻ സിസ്റ്റം എന്ന് പറയുന്നത്. രണ്ടാമത് ഡിസ്ട്രിബ്യൂട്ടർലെസ് ഇഗ്നിഷൻ സിസ്റ്റം, ഇതിൽ ഡിസ്ട്രിബ്യൂട്ടറും ഉണ്ടാവില്ല. ഒന്നാമത്തെ ടൈപ്പിൽ ഡിസ്ട്രിബ്യൂട്ടർ ഉണ്ടാവും, പക്ഷേ കോൺടാക്ട് ബ്രേക്കർ ഉണ്ടാവില്ല, ബ്രേക്കർലെസ് ഇഗ്നിഷൻ സിസ്റ്റം എന്ന് പറയും. രണ്ടാമത്തെ ടൈപ്പ്, അതിൽ ഡിസ്ട്രിബ്യൂട്ടറും ഉണ്ടാവില്ല, കോൺടാക്ട് ബ്രേക്കറും ഉണ്ടാവില്ല, അതിന് ഡിസ്ട്രിബ്യൂട്ടർ ലെസ് ഇഗ്നിഷൻ സിസ്റ്റം എന്ന് പറയും. മൂന്നാമത്തെ ടൈപ്പ് എന്ന് പറയുന്നത് കപ്പാസിറ്റർ ഡിസ്ചാർജ് ഇഗ്നിഷൻ സിസ്റ്റം. അപ്പോൾ ഇതിനെക്കുറിച്ച് ഓരോന്നിനെ കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ടൈപ്പാണ് ഡിസ്ട്രിബ്യൂട്ടർ ടൈപ്പ് ഇലക്ട്രോണിക് ഇഗ്നിഷൻ സിസ്റ്റം. ഇത് സാധാരണ നമ്മൾ കൺവെൻഷനൽ ബാറ്ററി കോയിൽ ഇഗ്നിഷൻ സിസ്റ്റം, മാഗ്നറ്റോ ഇഗ്നിഷൻ സിസ്റ്റത്തിനും ഇതിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത്, മെയിനായിട്ടുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, കോൺടാക്ട് ബ്രേക്കർ പോയിൻറ്റ്സ് ഉണ്ടാവില്ല, കോൺടാക്ട് ബ്രേക്കർ സി ബി പോയിൻറ്റ്സ് ഉണ്ടാവില്ല. അതിന് പകരം ഇവിടെ നമ്മൾ ഒരു ടൈമറാണ് യൂസ് ചെയ്യുന്നത്, അഥവാ ഒരു ഇലക്ട്രോണിക് ഡിവൈസായിട്ടുള്ള ടൈമർ, ഒന്നല്ലെങ്കിൽ പൾസ് ജനറേറ്റർ ആവാം, അല്ലെങ്കിൽ ഹാൾ എഫക്റ്റ് സ്വിച്ച് ആവാം, അല്ലെങ്കിൽ ഒപ്റ്റിക്കൽ സ്വിച്ച് ആവാം. ഇത് ഇതിനെക്കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യും. അപ്പോൾ ഈ പൾസ് ജനറേറ്റർ അല്ലെങ്കിൽ ഈ ടൈമർ കോയിലിനെ കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇവിടെ നമ്മൾ കോൺടാക്ട് ബ്രേക്കർ പോയിൻറ്റ്സിന് പകരം, കോൺടാക്ട് ബ്രേക്കർ പോയിൻറ്റ്സ് ആണ് ഒരു ബാറ്ററി കോയിൽ ഇഗ്നിഷൻ സിസ്റ്റത്തിൻ്റെ വീക്കസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത്. ഈ കോൺടാക്ട് ഓപ്പൺ മെക്കാനിക്കൽ കോൺടാക്ട് ബ്രേക്കർ പോയിൻ്റ് ആകുമ്പോൾ, സി ബി പോയിൻ്റ് ആകുമ്പോൾ, അത് ഓപ്പൺ ആൻഡ് ക്ലോസ് ചെയ്യുന്ന സമയത്ത് അവിടെ ആർക്കിംഗ് വരും, അത് പെട്ടെന്ന് തേയ്മാനം വരും, അങ്ങനെയൊക്കെ പ്രശ്നമുണ്ട്. എന്നാൽ അത് മാത്രമല്ല, അതിൻ്റെ വളരെ ഫാസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന എൻജിൻസാണ്, മോഡേണായിട്ടുള്ള ഫാസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന എൻജിൻസ് ഈ മെക്കാനിക്കൽ കോൺടാക്ട് മേക്ക് ആൻഡ് ബ്രേക്ക്, ഓപ്പൺ ആൻഡ് ക്ലോസ് ചെയ്യുന്ന ടൈമിങ് അത്ര എഫക്റ്റീവായിട്ട് കിട്ടില്ല. അപ്പോൾ വളരെ ഫാസ്റ്റ് എൻജിൻ, ഇപ്പോൾ മോഡേൺ എൻജിൻസ് എന്ന് പറഞ്ഞാൽ
4000 5000 മുതൽ 10000 ആർ പി എം വരെ 5000 മുതൽ 10000 ആർ പി എം വരെ ഹൈ ആർ പി എമ്മിൽ വർക്ക് ചെയ്യുന്ന എൻജിൻസ് ആവും. അപ്പോൾ വളരെ മില്ലി സെക്കൻഡ്സ് അല്ലെങ്കിൽ മൈക്രോ സെക്കൻഡ്സ് കൊണ്ട് നമുക്ക് എന്താണ് കോൺടാക്റ്റ് മേക്ക് ആൻഡ് ബ്രേക്ക് ചെയ്യേണ്ടി വരും. വളരെ ഹൈ ആർ പി എമ്മിൽ അത് മേക്ക് ആൻഡ് ബ്രേക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ കോൺടാക്ട് ബ്രേക്കർ പോയിൻറ്റ്സ് അങ്ങനെ വളരെ പെട്ടെന്ന് മേക്ക് ആൻഡ് ബ്രേക്ക്, അത് മെക്കാനിക്കലായതുകൊണ്ട് മെക്കാനിക്കൽ കോൺടാക്റ്റ് ആയതുകൊണ്ട് അവിടെ അത് വളരെ ബുദ്ധിമുട്ടാവും, അതിന് പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ അതിന് പകരം ഇലക്ട്രോണിക് ആയിട്ടുള്ള ടൈമർ കോയിൽസ് നമ്മൾ യൂസ് ചെയ്യുന്നു, അതിൽ ടൈമേഴ്സ് യൂസ് ചെയ്യുന്നു ഈ കോൺടാക്ട് സി ബി പോയിൻറ്റ് പകരം. നമ്മൾ സർക്യൂട്ട് മേക്ക് ആൻഡ് ബ്രേക്ക് ചെയ്യാൻ ഒരു ടൈമർ യൂസ് ചെയ്യുന്നു. ടൈമർ മാത്രം പോരാ, അതിൻ്റെ കൂടെ ഒരു ഇ സി യു എന്ന് ഇഗ്നിഷൻ കൺട്രോൾ യൂണിറ്റ് അല്ലെങ്കിൽ എൻജിൻ കൺട്രോൾ യൂണിറ്റ്, ഈ ഇലക്ട്രോണിക് ഇഗ്നിഷനെ കൺട്രോൾ ചെയ്യാൻ നമ്മൾ എൻജിന് മൊത്തം കൺട്രോൾ ചെയ്യുന്ന ഒരു ഇ സി യു അല്ലെങ്കിൽ ഒരു മൈക്രോ പ്രൊസസ്സർ, ഒരു ചെറിയൊരു കമ്പ്യൂട്ടറും കൂടെ ഉണ്ടാവും. ഈ ഇ സി യു ആണ് നമ്മൾ ഇതിൽ നിന്ന് കൊടുക്കുന്ന, ഈ പൾസ് ജനറേറ്ററിൽ നിന്ന് കൊടുക്കുന്ന വോൾട്ടേജ് അനുസരിച്ച് അല്ലെങ്കിൽ അതിന് കൊടുക്കുന്ന സിഗ്നൽ അനുസരിച്ച് ഇഗ്നിഷൻ കോയിലിനെ കൺട്രോൾ ചെയ്യുന്നു, അല്ലെങ്കിൽ ഇഗ്നിഷൻ കോയിലിനെ കൺട്രോൾ ചെയ്തിട്ട് നമ്മൾ സ്പാർക്കിനെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ സി ബി പോയിൻറ്റിന് പകരം ടൈമർ യൂസ് ചെയ്യുന്നു, പിന്നെ ഒരു ഇ സി യു യൂസ് ചെയ്യുന്നു. ഇനി ഇതിൻ്റെ ഒരു ഫിഗർ നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ ബ്രേക്കർലെസ് അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടർ ടൈപ്പ് ഇഗ്നിഷൻ സിസ്റ്റത്തിൻ്റെ ഒരു സ്കീമാറ്റിക് ഡയഗ്രം അല്ലെങ്കിൽ സിംപ്ലിഫൈഡ് ആയിട്ടുള്ള ഡയഗ്രം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ചിത്രത്തിൽ നിന്ന് കാണാം, ഇവിടെ ബാറ്ററി ഉണ്ട്. നമ്മൾ ബാറ്ററിന് സാധാരണ പോലെ തന്നെ ഇഗ്നിഷൻ സ്വിച്ച് വഴി നേരെ ഇഗ്നിഷൻ കോയിലിൻ്റെ പ്രൈമറിയുമായി കണക്ട് ചെയ്യുന്നു. ഈ പ്രൈമറി സർക്യൂട്ട് മേക്ക് ആൻഡ് ബ്രേക്ക് ചെയ്യുന്നത് അതുമായി നേരെ ആ പ്രൈമറി സർക്യൂട്ടുമായി തന്നെ നമ്മൾ ഇ സി യു അഥവാ ഇഗ്നിഷൻ കോയിലുമായിട്ട് നമ്മൾ ഇ സി യു കണക്ട് ചെയ്യുന്നു. ആ ഇ സി യുവിൽ നിന്ന് തന്നെ ഒരു ടൈമർ ടൈമിംഗ് ടൈമർ അല്ലെങ്കിൽ നമ്മൾ പൾസ് ജനറേറ്റർ അഥവാ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ടൈമറുകൾ, ഏതെങ്കിലും ഒന്ന് പൾസ് ജനറേറ്ററോ അല്ലെങ്കിൽ ഹാൾ എഫക്റ്റ് സ്വിച്ചോ ഏതെങ്കിലും ഒരു ടൈമർ നമ്മളവിടെ യൂസ് ചെയ്യുന്നു. ഈ ടൈമറാണ് നമ്മൾ ഏത് സിലിണ്ടറിലാണോ സ്പാർക്ക്, ഏത് സിലിണ്ടറിലേക്കാണോ സ്പാർക്ക് ആവശ്യമുള്ളത്, അപ്പോൾ ആ സർക്യൂട്ടിനെ പ്രൈമറി സർക്യൂട്ടിനെ ബ്രേക്ക് ചെയ്തിട്ട് സെക്കൻഡറിയിലേക്ക് ഇൻഡ്യൂസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നത് ഈ ടൈമറാണ്. അപ്പോൾ ടൈമറിൻ്റെ വർക്കിംഗ് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ ഈ ബ്രേക്കർലെസ് ഇഗ്നിഷൻ സിസ്റ്റത്തിൻ്റെ വർക്കിംഗ് പറയുകയാണെങ്കിൽ സാധാരണ ബാറ്ററി കോയിൽ ഇഗ്നിഷൻ സിസ്റ്റം പോലെ തന്നെയാണ്. ഇതിന് വ്യത്യാസം എന്താ, ഇവിടെ നമ്മൾ സി ബി പോയിൻറ്റിന് പകരം നമ്മളിവിടെ ടൈമർ യൂസ് ചെയ്യുന്നു, അതിൻ്റെ കൂടെ ഒരു ഇ സി യു എൻജിൻ കൺട്രോൾ യൂണിറ്റ് യൂസ് ചെയ്യുന്നു. ഈ ഒരു ടൈമറിൽ നിന്ന് കിട്ടുന്ന സിഗ്നൽ അനുസരിച്ച് ഇ സി യു ആണ് ഇഗ്നിഷൻ കോയിലിൻ്റെ പ്രൈമറി സർക്യൂട്ടിനെ കട്ട് ചെയ്തിട്ട് സെക്കൻഡറിയിലേക്ക് നമ്മൾ ഹൈ വോൾട്ടേജ് ഇൻഡ്യൂസ് ചെയ്തിട്ട് സ്പാർക്ക് പ്രൊഡ്യൂസ് ചെയ്യാണ് അതിനെ കൺട്രോൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ടൈമർ കോയിൽ നമ്മൾ ഒരു വ്യത്യസ്ത സിലിണ്ടറിൽ സ്പാർക്ക് നമ്മൾ എന്താണ് ഫയറിംഗ് ഓർഡർ ആവുന്ന സമയത്ത്, ആ കംപ്രഷൻ സ്ട്രോക്ക് ആവുന്ന സമയത്ത്, ഫയറിംഗ് ഓർഡർ ആവുന്ന സമയത്തല്ല, സോറി, കംപ്രഷൻ സ്ട്രോക്കിങ് എൻഡ് ആവുന്ന സമയത്ത് അഥവാ ആ ഓരോ സിലിണ്ടറിലും ഫയറിംഗ് കംപ്രഷൻ സ്ട്രോക്കിൻ്റെ എൻഡ് ആവുന്ന ആ സമയത്തെയാണ് നമ്മൾ ഫയറിംഗ് ഓർഡർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അത് കൊടുക്കുന്ന ഓർഡറിനെയാണ്. ഫസ്റ്റ് ഇപ്പോൾ ഒരു സിലിണ്ടറിൽ പിന്നെ ഏത് സിലിണ്ടറിലാണോ ആ ഓർഡറിനെയാണ് ഫയറിംഗ് ഓർഡർ എന്ന് പറയുന്നത്. എന്നാൽ ഇപ്പോൾ നമ്മൾ ഒരേ സമയം എല്ലാത്തിലും ഒരുമിച്ച് കൊടുക്കില്ലല്ലോ. ആദ്യം നമ്മളിപ്പോൾ ഫസ്റ്റ് സിലിണ്ടറിലാണെങ്കിൽ പിന്നെ മൂന്നാമത്തെ സിലിണ്ടർ പിന്നെ നാല് പിന്നെ രണ്ട്, അതാണ് ഒരു ഫോർ സിലിണ്ടർ എഞ്ചിൻ്റെ ഫയറിംഗ് ഓർഡർ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് സ്പാർക്ക് കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ ആദ്യം ഫസ്റ്റ് സിലിണ്ടറിൽ കംപ്രഷൻ സ്ട്രോക്ക് എൻഡ് വരുന്ന സമയത്ത് ഈ ടൈമർ കോയിലിൽ നിന്ന് സിഗ്നൽ നേരെ ഇ സി യുയിലേക്ക് പോകും. ഇ സി യു അത് ആ ഒരു സിഗ്നൽ പ്രോസസ്സ് ചെയ്തിട്ട് നേരെ അപ്പോൾ ഇ സി യുവിന് മനസ്സിലാവും. അത് ശരിക്കും എങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ അതിൻ്റെ അകത്ത് ട്രാൻസിസ്റ്റേഴ്സാണ് ശരിക്കും ഈ സി യുവിൻ്റെ അകത്ത്. ഈ ട്രാൻസിസ്റ്റർ നമ്മൾ ആൾറെഡി പഠിച്ചിട്ടുണ്ട്. അതിന് നമുക്ക് എമിറ്റർ കളക്ടർ കറണ്ടിനെ ബേസ് കറണ്ട് ഉപയോഗിച്ചിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇവിടെ ടൈമർ കോയിലിൽ നിന്ന് കൊടുക്കുന്ന കറണ്ട് അനുസരിച്ച് അല്ലെങ്കിൽ പൾസ് ഉപയോഗിച്ചിട്ട് നമുക്ക് അതിൻ്റെ നോളജ് വെച്ചിട്ട് നമുക്ക് ഇഗ്നിഷൻ കോയിലിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഈ സി യുവിന് ഇഗ്നിഷൻ അതിൻ്റെ ട്രാൻസിസ്റ്റർ സർക്യൂട്ട് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അത് എങ്ങനെയാണ് ടൈമർ കോയിൽ വർക്ക് ചെയ്യുന്നത് നമുക്ക് നെക്സ്റ്റ് ടൈമർ കോയിലിനെ കുറിച്ച് മാത്രം ഡിസ്കസ് ചെയ്യാം.
അപ്പോൾ ഈ ഇപ്പോൾ ഫസ്റ്റ് സിലിണ്ടറിൽ സ്പാർക്ക് കൊടുക്കാൻ ആ സമയമായി കഴിഞ്ഞാൽ കംപ്രഷൻ സ്ട്രോക്കിൻ്റെൻ്റ് തിയറിറ്റിക്കലായിട്ട് പറഞ്ഞു, പ്രാക്ടിക്കൽ ആകുമ്പോൾ കുറച്ച് മുന്നേ കംപ്രഷൻ സ്ട്രോക്കിൻ്റെ എൻ്റെ തന്നെ കുറച്ച് ഒത്ത് മുന്നേ ആയിട്ട് 10 ഡിഗ്രി അല്ലെങ്കിൽ 20 ഡിഗ്രി മുന്നേ ഒക്കെ ആയിട്ട് നമ്മൾ ഈ ടൈമർ കോയിൽ അതിനനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. ആ ടൈമർ കോയിൽ അപ്പോൾ ഇ സി യുയിലേക്ക് സിഗ്നൽ കൊടുക്കും, ഇ സി യു നേരെ ഇഗ്നിഷൻ കോയിലിൻ്റെ പ്രൈമറീനെ കട്ട് ചെയ്യും, പ്രൈമറി സർക്യൂട്ടിനെ ബ്രേക്ക് ചെയ്യും, നേരെ സെക്കൻഡറി വഴി സെക്കൻഡറിയിലേക്ക് ഹൈ കറണ്ട് ഇൻഡ്യൂസ് ചെയ്യും, സെക്കൻഡറിയിൽ നിന്ന് നേരെ ഡിസ്ട്രിബ്യൂട്ടർ വഴി ഒന്നാമത്തെ സ്പാർക്ക് പ്ലഗിലേക്ക് കറണ്ട് പോകും, ഹൈ വോൾട്ടേജ് പോകും. ആ ഹൈ കറണ്ട് അല്ലെങ്കിൽ ഹൈ വോൾട്ടേജ് അതിൻ്റെ ഗ്രൗണ്ട് ഇലക്ട്രോഡിൻ്റെയും സെൻട്രൽ ഇലക്ട്രോഡിൻ്റെ ഇടയിൽ ആ ഹൈ വോൾട്ടേജ് സ്പാർക്ക് പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ ഇഗ്നീഷൻ കോയിൽ നേരത്തെ പോലെ തന്നെ വോൾട്ടേജിനെ സ്റ്റെപ്പ് അപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഇഗ്നീഷൻ കോയിൽ ചെയ്യുന്നത്. ഇവിടെ വ്യത്യാസം എന്ന് പറയുന്നത് സി ബി മെക്കാനിക്കൽ ആയിട്ടുള്ള കോൺടാക്ട് ബ്രേക്കർ പോയിൻറ്റ്സ് യൂസ് ചെയ്യില്ല, അതിന് പകരം ടൈമർ കോയിൽ യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇനി നെക്സ്റ്റ് നമുക്ക് ഈ ടൈമർ കോയിൽ അല്ലെങ്കിൽ ടൈമർ കോയിലിൻ്റെ കൺസ്ട്രക്ഷൻ എങ്ങനെയാണ്, ടൈമർ കോയിൽ ഏതൊക്കെ ടൈപ്പ് ഉണ്ട്. മെയിനായിട്ട് 2 ടൈപ്പ് ടൈമർ കോയിലാണുള്ളത് നമുക്ക് പഠിക്കാനുള്ളത്. ഒന്ന് ഒപ്റ്റിക്കൽ ഫയർ സ്വിച്ചുകളൊക്കെ ഉണ്ട്, നമുക്ക് പഠിക്കാനുള്ള 2 ടൈപ്പാണ് പൾസ് ജനറേറ്ററും ഹാൾ എഫക്റ്റ് സ്വിച്ചും. അപ്പോൾ ആ പൾസ് ജനറേറ്ററിനെ കുറിച്ചും നെക്സ്റ്റ് ഹാൾ എഫക്റ്റ് സ്വിച്ച് അതിനെക്കുറിച്ചും നെക്സ്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുക. എങ്ങനെയാണ് ഈ പൾസ് ജനറേറ്റർ ഉപയോഗിച്ചിട്ട് നമ്മൾ ഇ സി യുവിനെ ഉപയോഗിച്ചിട്ട് നമ്മൾ ഈ ഇഗ്നിഷൻ കോയിലിനെ പ്രൈമറിനെ കട്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് ഓരോ സിലിണ്ടറിലും ഇത് വരുന്നതിനനുസരിച്ച് ചെയ്യുന്നത് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ.